ഞാൻ വേദയെ കാണാൻ പോരുന്നു. ഓ, ആ കാഴ്ച കാണേണ്ടത് തന്നെയാ. എന്നെ പോലും അവൾ തിരിച്ചറിഞ്ഞില്ല. എങ്ങനെ നടന്നിരുന്ന പെണ്ണ. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോ ശരിക്കും കരച്ചിൽ വരും. വിവരം അറിഞ്ഞിട്ട് നീ പോവാതിരുന്നത് ഒട്ടും ശരിയായില്ലെന്ന എന്റെ അഭിപ്രായം. നീ ചെന്നിരുന്നെങ്കിൽ അവൾക്കൊരു ആശ്വാസമായേനെ. ആരെയും തിരിച്ചറിയുന്നില്ല എന്നല്ലേ പറഞ്ഞത്? പിന്നെ ഞാൻ പോയിട്ട് എന്താ പ്രയോജനം? ആരെയും തിരിച്ചറിയുന്നില്ലെന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം നിന്നെ തിരിച്ചറിയില്ലെന്നാണോ? പോയി നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. എന്നെ ഏതായാലും തിരിച്ചറിഞ്ഞില്ല, വേദയുടെ വീട്ടുകാരെയും തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ ഇല്ലയോ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. പോയി കാണാൻ നിനക്കൊരു ബാധ്യതയില്ലേ? എത്ര ഒഴിഞ്ഞാലും നീ കാരണമല്ലേടാ അവൾ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. എന്നെ മാത്രം ആരും കുറ്റം പറയണ്ട. അവൾക്ക് കുറച്ചുകൂടി ക്ഷമ കാണിക്കാമായിരുന്നു. നീലേ, ഒരു മാതിരി വില കുറഞ്ഞ കാമുകന്മാരെ പോലെ സംസാരിക്കല്ലേ. വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം സൗകര്യപൂർവ്വം മറക്കുക നീ ഇപ്പോ. ജാതക ദോഷത്തിന്റെ പേരില് നീ സ്വാതി വിവാഹം ചെയ്യാൻ പോയപ്പോ വേദ എതിർക്കുക ചെയ്തത് അല്ലേ? അങ്ങനൊരു ദോഷം നിന്റെ ജാതകത്തിലുണ്ടെങ്കിൽ അതിന്റെ ദുരിതം ഞാൻ അനുഭവിച്ചോളാം എന്നല്ലേ അവള് പറഞ്ഞത്. അതും നീ സമ്മതിച്ചില്ല. കല്യാണം കഴിഞ്ഞപ്പോ വേദ നിന്നെ കാണാൻ പോലും കൂട്ടാക്കിയില്ലല്ലോ. എന്നിട്ട് പാതിരാത്രി ആ വീടിന്റെ മതിൽ ചാടി ചെന്നതാരാ? നീയല്ലേ. നിന്നിൽ നിന്ന് അകലാൻ ശ്രമിച്ച വേദയെ അതിനനുവദിക്കാതെ ഓരോന്നും പറഞ്ഞ് നിന്റെ കൂടെ നിർത്തി. നീ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് ആ പാവത്തിനെ വിശ്വസിപ്പിച്ചു. ഒടുക്കം സ്വാതിയെ മറക്കാൻ നിനക്ക് പറ്റില്ലെന്ന് തീർത്ത് പറഞ്ഞപ്പോഴല്ലേ അവൾ തകർന്നു പോയത്. എടാ, നിന്നോട് അത്ര സ്നേഹമുള്ളതുകൊണ്ടാ അവളിപ്പോ ഇങ്ങനെ ആയത്. നിന്നെ ഒരിക്കലും കിട്ടില്ല എന്ന് വന്നപ്പോ അവൾക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നി. നീലേ, കുറ്റം നിന്റേത് തന്നെയാ. നിനക്ക് വേണമെങ്കിൽ ആർക്കും മനസ്സിലാവാത്ത ന്യായങ്ങളും പറഞ്ഞു ഒഴിയാം. പക്ഷെ ദൈവം നിന്നെ വിടില്ല. ഈ ചതിക്ക് ദൈവമായിരിക്കും നിന്നോട് പകരം ചോദിക്കാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാനായിരുന്നെങ്കിൽ എന്തിനാ നീ അവളെ മോഹിപ്പിച്ചത്? മോഹിപ്പിച്ച് വഞ്ചിക്കുന്നതിനെ കാട്ടി വലിയ പാപം വേറെന്തെങ്കിലും ഉണ്ടോ? സത്യം പറയാലോ, എനിക്കിപ്പോ നിന്നോട് തോന്നുന്നത് വെറുപ്പാ. ഇങ്ങനൊരാൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഇത്രയും കാലം നിന്നേന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു.